ഈ സ്പ്ലിറ്റ് എ സിയുടെ സർക്യൂട്ട് ബോർഡിൽ 240 വോൾട്ട് എ സിയെ ഡി സിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത് SMPS പവർ സപ്ലൈ ആണ്. SMPS എന്നാൽ സ്വിച്ച്ഡ് മോഡ് പവർ സപ്ലൈ എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. ഏറ്റവും ആധുനികമായിട്ടുള്ള ഈ ടെക്നോളജിയാണ് കമ്പ്യൂട്ടറിൻ്റെ SMPSലും അതുപോലെ തന്നെ മൊബൈൽ ഫോണിൻ്റെ അഡാപ്റ്ററിലുമെല്ലാം സാധാരണയായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. SMPS പവർ സപ്ലൈയുടെ എഫിഷ്യൻസി എന്ന് പറയുന്നത് സാധാരണ ട്രാൻസ്ഫോമറും റെക്ടിഫയറും ഫിൽട്ടർ സർക്യൂട്ടും ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ലീനിയർ പവർ സപ്ലൈനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെയധികം കൂടുതലാണ്. SMPS പവർ സപ്ലൈയുടെ ഒരു പ്രധാനപ്പെട്ട ഗുണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിരിക്കും. അതായത് ഇൻപുട്ട് വോൾട്ടേജോ അതല്ലെങ്കിൽ ഔട്ട്പുട്ട് ലോഡിലോ ഉണ്ടാകുന്ന വ്യത്യാസം അതിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജിനെ ഒരിക്കലും ബാധിക്കുന്നില്ല. അപ്പോൾ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അവിടെ ഒരു ബ്ലോക്ക് ഡയഗ്രം കാണിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഇൻപുട്ട് റെക്ടിഫയർ ആൻഡ് ഫിൽട്ടറാണ്. അപ്പോൾ ഈ ഭാഗത്ത് ചെയ്യുന്നത് AC ഇൻപുട്ട്, അത് സാധാരണയായിട്ട് 240 വോൾട്ട് AC ആയിരിക്കും. അപ്പോൾ അതിനെ ഒരു റെക്ടിഫയർ ഉപയോഗിച്ചിട്ട് 240 വോൾട്ട് DC ആക്കി മാറ്റുന്നു. ഇങ്ങനെ ലഭിക്കുന്ന DC പവർ സപ്ലൈ എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിലുള്ള DC സപ്ലൈയുമായിട്ട് ഒരല്പം വ്യത്യാസമുണ്ടാകും. കാരണം അതിൽ ACയുടെ കമ്പോണൻസ് കൂടെ ഉണ്ടാകും. അപ്പോൾ അതിനെ നമ്മൾ ഫിൽറ്ററിങ് സർക്യൂട്ട് ഉപയോഗിച്ച് മാത്രമേ ഏകദേശം പ്യുവറായിട്ടുള്ള DC ഉണ്ടാക്കുവാൻ സാധിക്കൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഫിൽറ്ററിങ് സർക്യൂട്ട് ഈ റെക്ടിഫയറിൻ്റെ ഔട്ട്പുട്ടിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫിൽറ്ററിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നത് കപ്പാസിറ്ററുകളാണ്. അപ്പോൾ കപ്പാസിറ്റർ ഉപയോഗിച്ചിട്ട് റെക്ടിഫയറിൽ നിന്നുള്ള ഔട്ട്പുട്ട് DCയെ ഫിൽറ്റർ ചെയ്തിട്ട് ഏകദേശം ഒരു പ്യുവർ ഫോമിലുള്ള DC ആക്കി മാറ്റുന്നു. അതിനുശേഷം ഒരു ഹൈ ഫ്രീക്വൻസി സ്വിച്ച് ഉപയോഗിച്ച് അതിനെ സ്വിച്ച് ചെയ്ത് ഒരു ഹൈ ഫ്രീക്വൻസി സിഗ്നലാക്കി മാറ്റുന്നു. ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് മോസ്ഫെറ്റുകളോ ICകളോ ആവാം. ഇങ്ങനെ ലഭിക്കുന്ന ഹൈ ഫ്രീക്വൻസി സിഗ്നലിനെ ഒരു സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ഉപയോഗിച്ചുകൊണ്ട് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നു. ഇതിനു വേണ്ടി ഫെറൈറ്റ് കോറുള്ള ട്രാൻസ്ഫോമറുകളാണ് ഉപയോഗിക്കുന്നത്. ഫെറൈറ്റ് കോർ ട്രാൻസ്ഫോമറുകൾ ഹൈ ഫ്രീക്വൻസിയിൽ വർക്ക് ചെയ്യുന്നതാണ്. അതുകൂടാതെ മറ്റു സാധാരണ ട്രാൻസ്ഫോമറെ അപേക്ഷിച്ച് ഇവയുടെ വെയിറ്റ് വളരെയധികം കുറവായിരിക്കും. അതിനുശേഷം ഔട്ട്പുട്ടായി ലഭിക്കുന്ന ഈ ഹൈ ഫ്രീക്വൻസി സിഗ്നലിനെ ഒരു ഔട്ട്പുട്ട് റെക്ടിഫയർ സർക്യൂട്ട് ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും DC ആക്കി കൺവേർട്ട് ചെയ്യുന്നു. അതിനുശേഷം പ്യുവർ DC ലഭിക്കാൻ വേണ്ടി ഒരു ഔട്ട്പുട്ട് ഫിൽട്ടർ സർക്യൂട്ടും ഉപയോഗിക്കുന്നു. അപ്പോൾ ഇവിടെയും നമ്മൾ ഫിൽറ്ററിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത് കപ്പാസിറ്ററുകളാണ്. ഇതിൽ ഔട്ട്പുട്ട് വോൾട്ടേജ് കോൺസ്റ്റൻ്റ് ആക്കി നിർത്തുവാൻ വേണ്ടി ഒരു ഫീഡ്ബാക്ക് സർക്യൂട്ട് ഉപയോഗിക്കുന്നു. ഫീഡ്ബാക്ക് സർക്യൂട്ട് DC ഔട്ട്പുട്ടിൽ നിന്നുള്ള ഒരു ഭാഗം ഒരു കൺട്രോൾ സർക്യൂട്ട് വഴി ഹൈ ഫ്രീക്വൻസി സ്വിച്ചിൽ എത്തിക്കുന്നു. ഏതെങ്കിലും കാരണവശാൽ DC ഔട്ട്പുട്ട് വോൾട്ടേജിലുണ്ടാകുന്ന കുറവ് അപ്പോൾ തന്നെ ഈ ഫീഡ്ബാക്ക് സർക്യൂട്ട് വഴി ഈ ഹൈ ഫ്രീക്വൻസി സ്വിച്ചിൽ എത്തിക്കുന്നു. അങ്ങനെ ആ പൾസ് വിഡ്ത്ത് മോഡുലേഷൻ സിഗ്നലിൻ്റെ വിഡ്ത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എത്രയാണോ ഔട്ട്പുട്ട് വോൾട്ടേജ് വേണ്ടത് ആ ഔട്ട്പുട്ട് വോൾട്ടേജിലേക്ക് എത്തിക്കുന്നു. ഇങ്ങനെയാണ് SMPSകൾ സാധാരണയായിട്ട് വർക്ക് ചെയ്യുന്നത്. അടുത്തതായിട്ട് ഈ പവർ സപ്ലൈയുടെ ഭാഗമായ സർജ് പ്രൊട്ടക്ഷൻ പാർട്ടിനെ പറ്റിയാണ് പറയാനുള്ളത്. അപ്പോൾ ഇതിലേക്ക് വരുന്ന പെട്ടെന്നുള്ള വോൾട്ടേജ് സ്പൈക്കുകൾ ഈ സർക്യൂട്ടിലേക്ക് വരികയാണെങ്കിൽ ഈ സർക്യൂട്ടിനുള്ള കമ്പോണൻസ് എല്ലാം നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നുള്ള വോൾട്ടേജ് സ്പൈക്കുകളെ മറ്റും ഫിൽട്ടർ ചെയ്യാനും ഈ സർക്യൂട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഭാഗമാണ് ഈ സർജ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട കമ്പോണൻസ് ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന കമ്പോണൻറ്റിനെ വേരിസ്റ്റർ എന്നാണ് പറയുക. വേരിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഇത് ഒരു വേരിയബിൾ റെസിസ്റ്ററാണ്. ഇനി അത് വർക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഫ്യൂസിൽ നിന്ന് വരുന്ന ഫേസ് നേരെ പോകുന്നത് ഈ വേരിസ്റ്ററിൻ്റെ ഈ ലെഗിലേക്കാണ്. അതുപോലെ തന്നെ ഈ ന്യൂട്രൽ നേരെ പോകുന്ന വേരിസ്റ്ററിൻ്റെ ഈ ലെഗിലേക്കാണ്. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഫേസും ഇവിടെ ന്യൂട്രലും ആയിരിക്കും വരിക. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഉയർന്ന വോൾട്ടേജ് സ്പൈക്കുകൾ വരുന്ന സമയത്ത് ആ വോൾട്ടേജ് കൂടുന്ന സമയത്ത് ഇതിൻ്റെ റെസിസ്റ്റൻസ് പെട്ടെന്ന് കുറയുമ്പോൾ ഇവിടുന്ന് വരുന്ന ഫേസ് നേരെ ഈ വേരിസ്റ്ററിലേക്ക് കൂടെ കടന്ന് ഈ ന്യൂട്രലിൽ കൂടെ സർക്യൂട്ട് കംപ്ലീറ്റ് ആവും. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് ആകുന്ന സമയത്ത് ഫേസ് ഡയറക്റ്റായിട്ട് ന്യൂട്രലിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് ഷോർട്ട് സർക്യൂട്ട് ആവും. അത് ഷോർട്ട് ആവുമ്പോൾ ഈ ഫ്യൂസിൻ്റെ അകത്തൂടെയുള്ള കറണ്ട് കൂടും. അപ്പോൾ ആ സമയത്ത് ഈ ഫ്യൂസ് ബേണായി ഈ സർക്യൂട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതാണ് ഈ സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തെ ഒന്നാമത്തെ കമ്പോണൻ്റാണ് ഈ വേരിസ്റ്റർ.
ഇനി അടുത്തതെന്ന് പറയുന്നത് 2 സേഫ്റ്റി കപ്പാസിറ്ററാണ്. ഈ സേഫ്റ്റി കപ്പാസിറ്ററിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾ ഈ ഉപകരണം ഓഫ് ആക്കുമ്പോഴും ഓൺ ആക്കുമ്പോഴും ചെറിയ റേഡിയോ ഫ്രീക്വൻസി തരംഗങ്ങൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന വേവ്സ് നമ്മുടെ ടി വിയിലോ അതല്ലെങ്കിൽ ഫോണിലോ ഒക്കെ അതൊരു ചെറിയൊരു ഇൻ്റർഫറൻസ് ആയിട്ട് ചെറിയൊരു സൗണ്ടായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സേഫ്റ്റി കപ്പാസിറ്റർ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വാല്യൂ കാണിച്ചിട്ടുണ്ട് 100 nm 275 വോൾട്ട് X2 ടൈപ്പ് കപ്പാസിറ്ററാണ്. അത് 2 എണ്ണം ഉണ്ടാകും. ഇതിനെ നമ്മൾ സേഫ്റ്റി കപ്പാസിറ്റർ എന്നാണ് പറയുക. ഇതിൻ്റെ ഒരു ലെഗിൽ ന്യൂട്രലും ഒരു ലെഗിൽ അപ്പുറത്തെ ലെഗിൽ ഫേസും ആയിരിക്കും. അപ്പോൾ ഈ നടുക്ക് കാണിച്ചിരിക്കുന്ന ഈ കമ്പോണൻറ്റിനെ കോമൺ മോഡ് ഫിൽട്ടർ എന്നാണ് പറയുക. അപ്പോൾ ഈ കോമൺ മോഡ് ഫിൽട്ടർ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അകത്തുണ്ടാകുന്ന ചെറിയ വോൾട്ടേജ് വേരിയേഷനുകളെ കൺവേർട്ട് ചെയ്ത് അത് സ്മൂത്ത് ആക്കി എടുക്കാനുള്ളൊരു കമ്പോണൻ്റാണ് ഈ കോമൺ മോഡ് ഫിൽട്ടർ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ കോയിൽ ന്യൂട്രലിനും ഈ കോയിൽ ഫേസിലും ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ 2 കോയിൽ കാണാം. അതിൽ ഒരെണ്ണം ന്യൂട്രലും ഒരെണ്ണം ഫേസിലുമാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു ചോക്ക് കോയിലാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുണ്ടാകുന്ന വോൾട്ടേജ് വേരിയേഷൻ കൊണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ ഈ ഓരോ കോയിലിൻ്റെ അകത്ത് തന്നെ ഒരു EMF ഇൻഡ്യൂസ് ചെയ്യുകയും ആ ഇൻഡ്യൂസ് ചെയ്യുന്ന EMF ഈ വോൾട്ടേജ് ചേഞ്ചിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് വോൾട്ടേജ് കോൺസ്റ്റൻ്റ് ആക്കുകയും ചെയ്യുന്നു. അതാണ് ഇതിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തും ഒരു സേഫ്റ്റി കപ്പാസിറ്റർ ഉണ്ടാവും. അപ്പോൾ ഇത്രയും ഭാഗമാണ് സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഈ ഫ്യൂസ് കണ്ടിന്യൂറ്റി കാണിക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പവർ പോകുന്നില്ലെങ്കിൽ അത് ചിലപ്പോൾ ഈ കോമൺ മോഡ് ഫിൽറ്ററിൻ്റെ പ്രശ്നമായിരിക്കാം. ഈ കോയിൽ ബേണായി പോയതായിരിക്കാം. പക്ഷേ നോർമൽ കണ്ടീഷനിൽ ഈ കോയിൽ ബേണായിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും ഈ ഫ്യൂസും ബേണായിട്ടിരിക്കും. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ SMPSൻ്റെ പാർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന പവർ സപ്ലൈ എന്ന് പറഞ്ഞാൽ SMPS പവർ സപ്ലൈ ആണ്. അതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് സ്വിച്ച്ഡ് മോഡ് പവർ സപ്ലൈ എന്ന് പറയുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ക്വാളിറ്റിയുള്ള DC പവർ സപ്ലൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന ട്രാൻസ്ഫോമർ പവർ സപ്ലൈ ആണ്. അപ്പോൾ അതിൻ്റെ അകത്ത് വലിയ ട്രാൻസ്ഫോമറും ബ്രിഡ്ജ് റെക്ടിഫയറും ഒക്കെ ചേർന്നൊരു സർക്യൂട്ടാണ്. അപ്പോൾ അത് വരുന്ന സമയത്ത് ആ സർക്യൂട്ടിന് ആ ട്രാൻസ്ഫോമർ ഉള്ളതുകൊണ്ട് തന്നെ അത് ഭയങ്കര ഹെവി ആയിരിക്കും. അതുമല്ല അത് കംപ്ലീറ്റ്ലി ഐസൊലേറ്റഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തുണ്ടാകുന്ന ഡാമേജ് കൊണ്ട് മറ്റ് കമ്പോണൻസിനും പ്രശ്നം വരാം. പക്ഷേ ഇവിടെ ഈ ഉപയോഗിച്ചിരിക്കുന്ന SMPS സപ്ലൈ ആണ്. ഇത് ഏറ്റവും എഫിഷ്യൻസി കൂടിയ ടൈപ്പ് സപ്ലൈ ആണ്. ഇതാണ് നമ്മൾ കമ്പ്യൂട്ടറിൻ്റെ അകത്തും അത് കമ്പ്യൂട്ടറിൻ്റെ SMPSൻ്റെ അകത്തും അതുപോലെ തന്നെ ഫോണിൻ്റെ അഡാപ്റ്ററുകൾ അതിൻ്റെ അകത്തെല്ലാം ഉപയോഗിക്കുന്നത്. ഇനി SMPSൻ്റെ സെക്ഷൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യുന്നത് ഈ കാണുന്ന പാർട്ടാണ് ഏറ്റവും ആദ്യത്തെ ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ ബ്രിഡ്ജ് റെക്ടിഫയർ മൊഡ്യൂൾ എന്നാണ് പറയുക. ഇതിന് 4 ലെഗുകളുണ്ടാവും. അപ്പോൾ അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സൈഡ് പോസിറ്റീവും ഒരു സൈഡ് നെഗറ്റീവുമാണ്. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ DC ഔട്ട്പുട്ട് കിട്ടുന്നത്. ഒരു സൈഡ് ഈ ഇപ്പോഴത്തെ 2 ലെഗ് എന്ന് പറയുന്നത് അത് AC സിഗ്നൽ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ AC കൊടുക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് DC ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ ഈ SMPS സർക്യൂട്ടിൽ ആദ്യം ചെയ്യുന്നത് വരുന്ന ഈ AC വൈദ്യുതിയെ നേരെ കൺവേർട്ട് ചെയ്ത് ആദ്യമേ തന്നെ DC ആക്കുന്നു. അപ്പോൾ അത് DC ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കമ്പോണൻറ്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു NTC എന്ന് പറയുന്ന കമ്പോണൻറ്റും കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാകുന്ന വോൾട്ടേജ് സ്പൈക്കുകളെ കുറയ്ക്കാൻ വേണ്ടി തന്നെ അതിനെ തന്നെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ NTC എന്ന് പറയുന്ന കമ്പോണൻറ്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ ACയെ ഫുള്ള് കൺവേർട്ട് ചെയ്ത് DC ആകുന്നു. അടുത്തതായിട്ട് ഈ റെക്ടിഫൈ ചെയ്ത DC ഔട്ട്പുട്ട് നേരെ ചെല്ലുന്നത് TN276PN എന്ന സ്വിച്ചിങ് ഡിവൈസിലേക്കാണ്. അപ്പോൾ ഇതിനുള്ളിൽ നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ മോസ്ഫെറ്റ് എന്ന് പറയുന്ന കമ്പോണൻ്റ് ഉണ്ട്. അതുപയോഗിച്ച് റെക്ടിഫൈ ചെയ്ത DC ഔട്ട്പുട്ടിനെ നേരെ കൺവേർട്ട് ചെയ്ത് ഹൈ ഫ്രീക്വൻസി സിഗ്നലാക്കി മാറ്റുന്നു. അതിനുശേഷം ഈ ഹൈ ഫ്രീക്വൻസി സിഗ്നലിനെ ഈ കാണുന്ന ഫെറൈറ്റ് കോർ ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് അതിനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നു. സ്റ്റെപ്പ് ഡൗൺ ചെയ്തതിന് ശേഷം ഈ ഹൈ ഫ്രീക്വൻസി സിഗ്നലിനെ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഷോർട്ട് കീ ഡയോഡ് എന്ന ടൈപ്പ് ഡയോഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ട്രാൻസ്ഫോമറുടെ ഔട്ട്പുട്ട് വരുന്ന സപ്ലൈ എന്ന് പറയുന്നത് ഹൈ ഫ്രീക്വൻസി ആയിരിക്കും. അപ്പോൾ ഹൈ ഫ്രീക്വൻസിയിൽ റെക്ടിഫിക്കേഷൻ നടത്താൻ വേണ്ടി നമ്മൾ ഷോർട്ട് കീ ഡയോഡാണ് യൂസ് ചെയ്യുന്നത്.
അടുത്തതായിട്ട് ഈ ഡി സിയെ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഔട്ട്പുട്ട് ഫിൽട്ടർ കപ്പാസിറ്ററാണ്. ഇവയെ നമുക്ക് ഇൻപുട്ട് ഫിൽട്ടർ കപ്പാസിറ്ററുകളിൽ നിന്നും പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. കാരണം ഇൻപുട്ട് ഫിൽട്ടർ കപ്പാസിറ്ററുകളുടെ വാല്യൂ എപ്പോഴും കൂടുതലും ഔട്ട്പുട്ട് ഫിൽട്ടർ കപ്പാസിറ്ററുകളുടെ വാല്യൂ എപ്പോഴും കുറവും ആയിരിക്കും. നിങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ പി സി ബിയിൽ ഏതെങ്കിലും കപ്പാസിറ്ററുകൾ അതിൻ്റെ മുകൾഭാഗം ബൾജ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ ആ കപ്പാസിറ്റർ ഡിഫെക്റ്റീവ് ആകാനുള്ള ചാൻസ് കൂടുതലാണ്. അടുത്തതായിട്ട് ചിത്രത്തിൽ യെല്ലോ കളറിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് 7805 വോൾട്ടേജ് റെഗുലേറ്ററാണ്. ഇത് അൺറെഗുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഡി സി സപ്ലൈയിൽ നിന്നും റെഗുലേറ്റഡ് ആയിട്ടുള്ള 5 വോൾട്ട് സപ്ലൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സർക്യൂട്ടിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് റെഡ് കളറിൽ കാണിച്ചിരിക്കുന്നത് ഒപ്റ്റോ കപ്ലർ എന്ന കമ്പോണൻ്റാണ്. 2 പ്രധാനപ്പെട്ട ഫങ്ഷൻസ് ആണ് ഇത് ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ എന്ന് പറയുന്നത് ഇൻപുട്ട് സർക്യൂട്ടും ഔട്ട്പുട്ട് സർക്യൂട്ടും തമ്മിൽ ഐസൊലേറ്റ് ചെയ്യുന്നത് ഈ ഒപ്റ്റോ കപ്ലറാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറയുന്നത് SMPS സർക്യൂട്ടിനുള്ളിലെ ഫീഡ്ബാക്ക് സർക്യൂട്ട് ഈ ഒപ്റ്റോ കപ്ലർ ഉപയോഗിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒപ്റ്റോ കപ്ലർ ഔട്ട്പുട്ട് വോൾട്ടേജിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഇൻപുട്ട് സർക്യൂട്ടിലുള്ള സ്വിച്ചിങ് IC ആയ TNY276 അറിയിക്കുന്നു. അതനുസരിച്ച് ഈ IC സ്വിച്ചിങ് ചെയ്യുന്ന സമയത്ത് പൾസിൻ്റെ വിഡ്ത്ത് വ്യത്യാസപ്പെടുത്തി ഔട്ട്പുട്ട് വോൾട്ടേജ് കോൺസ്റ്റൻ്റ് ആക്കുന്നു. ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന ഒരു സോളിഡ് സ്റ്റേറ്റ് റിലേ ആണ്. ഈ റിലേ ആണ് ഔട്ട്ഡോർ യൂണിറ്റ് പ്രവർത്തിപ്പിക്കുന്ന ഇലക്ട്രോമാഗ്നറ്റിക് റിലേയെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്നത് 7805 എന്ന് പറയുന്ന വോൾട്ടേജ് റെഗുലേറ്റർ IC ആണ്. അപ്പോൾ ഇതൊരു 5 വോൾട്ട് വോൾട്ടേജ് റെഗുലേറ്ററാണ്. കാരണം ഈ മൈക്രോ പ്രോസസ്സർ ഇതിലാണ് ഈ സ്പ്ലിറ്റ് ACയുടെ ഫങ്ഷൻസ് എല്ലാം പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നത് ഈ 5 വോൾട്ട് ICയിലാണ്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന 5 വോൾട്ട് DC സപ്ലൈ കൊണ്ടാണ് ഈ മൈക്രോ പ്രോസസ്സർ വർക്ക് ചെയ്യുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഇവിടെ പവർ സപ്ലൈ ഉണ്ട്, ഈ IC അത് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഈ ICയിലേക്കുള്ള VCC ഗ്രൗണ്ട്, അതായത് പോസിറ്റീവ് നെഗറ്റീവ്, ആ പോസിറ്റീവ് നെഗറ്റീവ് പോകുന്നത് ഈ വോൾട്ടേജ് റെഗുലേറ്ററിൽ നിന്നായിരിക്കും. അപ്പോൾ ഇത് ബേണായി പോവുകയാണെങ്കിൽ ഈ IC വർക്ക് ചെയ്യാതെ വരും. ഇനി ഈ 7805 എന്ന് പറയുന്ന ഇതിൽ നിന്നുള്ള സപ്ലൈ വോൾട്ടേജ് ഇവിടെ ചെല്ലുന്നുണ്ട്, എന്നിട്ടും ഈ ബോർഡ് റെസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ ഈ ICയുടെ പ്രോബ്ലം ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ IC എന്ന് പറയുന്നത് സാംസങ്ങിൻ്റെ ഒറിജിനൽ IC ആണ്. അപ്പോൾ അതിൻ്റെ മോഡൽ നെയിം എന്ന് പറയുന്നത് S3F84N8XZZ എന്നാണ് ഇതിൻ്റെ പേര് ഇവർ കൊടുത്തിരിക്കുന്നത്. സാംസങ് കമ്പനി തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിലാണ് ഈ PCB വർക്ക് ചെയ്യാനുള്ള എല്ലാ പ്രോഗ്രാംസും ഈ ICയിലാണ് ബേൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് ഈ കാണിച്ചിരിക്കുന്ന കണക്ഷൻസ് എന്ന് പറയുന്നത് ഡിസ്പ്ലേയിലേക്കുള്ള കണക്ഷൻസ് ആണ്. അതുപോലെ തന്നെ ഈ കാണിച്ചിരിക്കുന്ന ഈ കണക്ഷൻസ് എന്ന് പറയുന്നത് സ്റ്റെപ്പർ മോട്ടർ, ലോവറിൻ്റെ മൂവ്മെൻറ്റ് കൺട്രോൾ ചെയ്യാനുള്ള സ്റ്റെപ്പർ മോട്ടറിലേക്കുള്ള കണക്ഷനാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ വർക്കിംഗ് അത് കൺട്രോൾ ചെയ്യുന്നത് ഈ IC ആണ്. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ULN2003AG. ഇതൊരു മോട്ടോർ ഡ്രൈവർ IC ആണ്. അപ്പോൾ ഇതിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് റിലേകൾ, അതായത് ഈ റിലേകൾ ഡ്രൈവ് ചെയ്യാനും അതുപോലെ തന്നെ ഡിസ്പ്ലേകൾ റൺ ചെയ്യാനും സ്റ്റെപ്പർ മോട്ടറുകൾ റൺ ചെയ്യാനുമാണ് ഈ IC ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ IC ആണ് ഈ 3 ഫംഗ്ഷനെ കൺട്രോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ റിലേയുടെ സൈഡിലായിട്ട് ഒരു കമ്പോണൻറ്റ് കാണാം. ഇതൊരു ബസറാണ്. അപ്പോൾ നമ്മൾ സ്പ്ലിറ്റ് AC ഓൺ ആക്കുന്ന സമയത്ത് തന്നെ ഈ ബസർ വർക്ക് ചെയ്യും. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററും കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ചെറിയ കമ്പോണൻസ് അതെല്ലാം തന്നെ SMD ഡിവൈസ് ആണ്. ഇതിനെ നമ്മൾ സർഫസ് മൗണ്ടഡ് ഡിവൈസസ് എന്നാണ് പറയുക. ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന എല്ലാ ബോർഡുകളിലും ഇത്തരത്തിലുള്ള സർഫസ് മൗണ്ടഡ് ഡിവൈസാണ്. ഇത് സാധാരണ സോൾഡറിങ് അയൺ വെച്ചിട്ട് നമുക്ക് സോൾഡർ ചെയ്യാൻ സാധിക്കില്ല. അതിനുവേണ്ടി ഒന്നുകിൽ സോൾഡറിങ് സ്റ്റേഷനോ അല്ലെങ്കിൽ ഹോട്ട് എയർ ഗണ്ണോ ഉപയോഗിച്ചിട്ടാണ് ഇത് സോൾഡർ ചെയ്യുന്നത്. അടുത്ത ഒരു കണക്ഷൻസ് എന്ന് പറയുന്നത് ഈ കാണിച്ചിരിക്കുന്ന 3 എണ്ണമാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഇവാപ്പറേറ്ററിൻ്റെ ബ്ലോവർ മോട്ടറിലേക്ക് കണക്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു കണക്ഷനും കാണാം. അപ്പോൾ ഇത് 2 റിബൺ വയർ വെച്ചിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് ഇതിൽ 2 പ്രധാനപ്പെട്ട സെൻസേഴ്സ് ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സെൻസറിനെ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ റൂം ടെമ്പറേച്ചർ സെൻസർ എന്ന് പറയുന്നു. റൂമിൽ നിന്ന് വരുന്ന റിട്ടേൺ എയറിൻ്റെ ടെമ്പറേച്ചർ മെഷർ ചെയ്യുന്നത് ഈ സെൻസറാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ടെമ്പറേച്ചർ കോഎഫിഷ്യൻ്റ് സെൻസറാണ്. അതായത് ടെമ്പറേച്ചറിനനുസരിച്ച് ഇതിൻ്റെ റെസിസ്റ്റൻസ് കൂടുകയും കുറയുകയും ചെയ്യുന്നു.
ടെമ്പറേച്ചർ കൂടിയ സമയത്ത് ഇതിൻ്റെ റെസിസ്റ്റൻസ് കുറവായിരിക്കും, ടെമ്പറേച്ചർ കുറയുന്ന സമയത്ത് ഇതിൻ്റെ റെസിസ്റ്റൻസ് കൂടുകയും ചെയ്യുന്നു. ആ റെസിസ്റ്റൻസിലുള്ള മാറ്റം വെച്ചിട്ടാണ് ഈ ബോർഡ് ആ റൂമിലെ ടെമ്പറേച്ചർ സെൻസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരാണ് തെർമിസ്റ്റർ. ഇതിനെ നമ്മൾ റൂം ടെമ്പറേച്ചർ തെർമിസ്റ്റർ എന്നാണ് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട തെർമിസ്റ്ററാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിനെ നമ്മൾ ഫ്രീസ് പ്രൊട്ടക്ഷൻ തെർമിസ്റ്റർ എന്ന് പറയുന്നു, അതല്ലെങ്കിൽ പൈപ്പ് തെർമിസ്റ്റർ എന്നാണ് പറയുക. അപ്പോൾ ഇതിൻ്റെ അറ്റം അതൊരു കോപ്പർ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ഇവാപ്പറേറ്ററിൻ്റെ സൈഡിൽ തന്നെയുള്ളൊരു സോക്കറ്റിലാണ് നമ്മൾ കണക്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഇവാപ്പറേറ്ററിൽ ഫ്രീസ് ആകാൻ സാധ്യതയുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് റെഫ്രിജറൻറ്റിൻ്റെ അളവ് കുറയുമ്പോഴോ അല്ലെങ്കിൽ ഇവാപ്പറേറ്റർ ബ്ലോക്ക് ആകുമ്പോഴോ സക്ഷൻ പ്രഷർ ഒരുപാട് കുറഞ്ഞ് ഇവാപ്പറേറ്റർ ഫ്രീസ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ സെൻസർ അത് സെൻസ് ചെയ്യും. ആ സമയത്ത് ഈ റിലേയിൽ നിന്നും കംപ്രസറിലേക്കുള്ള ഔട്ട്ഡോറിലേക്കുള്ള ഈ കണക്ഷൻ അത് കട്ട് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ആ സമയത്ത് കംപ്രസർ ഓഫ് ആകുന്നു. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് ഒരു ഇലക്ട്രോമാഗ്നറ്റിക് റിലേ ആണ്. ഇതാണ് ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ വർക്കിങ്ങിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതിൽ 2 ടെർമിനൽസ് ഉണ്ടാവും. അതിൽ ഒരു ടെർമിനലിൽ ഇൻപുട്ട് ഫേസും അടുത്ത ടെർമിനലിൽ ഔട്ട്പുട്ട് ഫേസുമാണ്. ഈ ഔട്ട്പുട്ട് ഫേസിലാണ് ഔട്ട്ഡോർ യൂണിറ്റിലേക്കുള്ള ഫേസ് വയർ കണക്ട് ചെയ്യുന്നത്. അടുത്തതായിട്ട് ചിത്രത്തിൽ റെഡ് കളറിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ഇവാപ്പറേറ്റർ ഫാൻ മോട്ടറിൻ്റെ കപ്പാസിറ്ററാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മോട്ടർ പെർമനൻറ്റ് സ്പ്ലിറ്റ് കപ്പാസിറ്റർ ടൈപ്പ് മോട്ടറാണ്. ഇതിൽ കാണിച്ചിരിക്കുന്നത് ആ മോട്ടറിൻ്റെ റൺ കപ്പാസിറ്ററാണ്. 1.2 മൈക്രോ ഫാരഡാണ് ഇതിൻ്റെ സ്പെസിഫിക്കേഷനായിട്ട് പറയുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഇതിൻ്റെ ഇവാപ്പറേറ്റർ മോട്ടർ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ഈ കപ്പാസിറ്ററാണ്. അടുത്തതായിട്ട് ഈ PCB വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാ കണക്ഷൻസും കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കുള്ള ഈ കണക്ഷനാണ് ഇതിലേക്കുള്ള ഫേസ്, അതുപോലെ തന്നെ ഈ ബ്ലൂ വയറാണ് ഇതിലേക്കുള്ള ന്യൂട്രൽ. അത് രണ്ടും കണക്ട് ചെയ്തിട്ടുണ്ട്. 2 തെർമിസ്റ്ററും കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് പഴക്കമുള്ള ഒരു AC ബോർഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വർക്ക് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പവർ സപ്ലൈ ഓൺ ആക്കുന്നു. അപ്പോൾ ഓണായി കഴിയുമ്പോൾ അതുപോലെ തന്നെ ഡിസ്പ്ലേയിൽ ഒരു LED ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ക്വിക്ക് സ്റ്റാർട്ട് ബട്ടണിൽ പ്രസ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിൽ 24 എന്ന് പറഞ്ഞ ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു എറർ കോഡ് ഡിസ്പ്ലേ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ എറർ കോഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ കമ്പനിയുടെ കാറ്റലോഗിലോ അല്ലെങ്കിൽ സൈറ്റിലോ പോയി നോക്കിയിട്ട് ആ എറർ കോഡിൻ്റെ പ്രശ്നം എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിലിവിടെ S4E1 എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെന്ന് പറയുന്നത് ഒരു എറർ കോഡാണ്. അപ്പോൾ ആ എറർ കോഡെന്ന് പറയുന്നത് തെർമിസ്റ്ററിൻ്റെ പ്രശ്നം കൊണ്ടാണ് ആ എറർ കോഡ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്തെ 2 തെർമിസ്റ്ററും നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്കത് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ തെർമിസ്റ്റർ ചെക്ക് ചെയ്യുന്ന വീഡിയോ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.